തിരിഞ്ഞിരിക്കണേ, തിരിക്കുക. ഫസ്റ്റ് തിരിക്കണം കേട്ടോ. തിരിഞ്ഞിരിക്കും. എപ്പോഴും തിരിഞ്ഞേ നിൽക്കണം. ഇവിടെ നടുവിന്റെ എപ്പോഴും ഇത് നല്ലതാണ്. എപ്പോഴും തിരിഞ്ഞ് നിൽക്കണം. ഇപ്പൊ ഏതാണ് ഒരു ഭാഗത്ത് സ്റ്റിഫ്നെസ്, ടൈറ്റ്നെസ് വരുന്നതെന്ന് തോന്നുന്നു. എവിടെയാണ് തോന്നുന്നു പറയൂ. ഇവിടെ ഇവിടെ ബാക്സ് ഇവിടെ vamos ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നു. അല്ല ഇപ്പം എത്ര വെക്കാം അത് കഴിഞ്ഞിട്ട് പറയണേ. ഏത് മുട്ടിലാണോ ഈ ഇവിടെയൊക്കെ എന്താ മറ്റേ പ്രശ്നം എന്ന് പറഞ്ഞാൽ ടീച്ചിങ് തരാമോ? എത്ര വയസ്സായ മതി? അതനുസരിച്ച് നിങ്ങളുടെ ബോഡി നല്ല സ്ട്രോങ് ആണ്, ഹെൽത്തിയാണ്. ഐക്യനെ എന്താ മൊത്തം വേണ്ട മൂന്ന് ഇത്രയും തന്നു. അതൊക്കെ ഞാൻ കാണുന്നത് എനിക്ക്
പിടിച്ചു വെച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പല വീട് പുല്ല് വെച്ചേക്കലാണ്, കുഴപ്പമില്ല. നല്ല റിലാക്സ് ആയിട്ട് ഓക്കെ. ഇതിനുണ്ടെങ്കിൽ നല്ല വീട് അല്ലെങ്കിൽ കമ്പി വെച്ചാൽ കമ്പി വെച്ച് ചെയ്യാൻ പറ്റില്ല. ഇത് വീട് വെക്ക് ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല. ആ ഇത് ഇത് ഉണ്ടാകുമ്പോ കമ്പി വെച്ച് വെച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് മാറത്തില്ല. പിന്നെ ഞാനിവിടെ പിടിച്ച ടൈറ്റ് വെക്കുന്നതിൽ ഇതെങ്ങനെ പോവും, വീടും താത്ത പയ്യുമ്പോ ചെയ്യാൻ ഒക്കത്തില്ല. എനിക്ക് റിലാക്സ് ചെയ്യും. ഇവിടെ പിടിക്കുമ്പോ ഇത് കമ്പി വീട് എങ്ങനെ വീടുണ്ടാവും. ഫുൾ ലൂസ് ആക്കി വെച്ചോ വെച്ചോ. വല പിടിക്കല്ലേ. കമ്പുകൾ പിടിച്ച് വെച്ചാക്കി ചെയ്യാൻ പറ്റത്തില്ല. നേരെ ബോഡി നേരെ ഫുൾ നേരെ കാലിവിടെ തന്നെ കാണും. വിഷമിക്കേണ്ട. ഞാനിവിടെ പിടിച്ച ഇവിടെ ഇല്ല. അടിയിൽ വന്ന് പിടി ഇവിടെ പിടി. ആ സൈഡ് തിരിഞ്ഞു. ഈ കാലൊന്ന് മടങ്ങി कमल करता हूँ कमल कर ले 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 वो इधर भी
ശ്വാസം എടുത്ത് വിട്ടേരെ. ശ്വാസം എടുത്ത് ശ്വാസം എടുത്തുമ്പോൾ വിട്ടേരെ. നല്ലോണം റെസ്റ്റ് എടുക്കണം. നമ്മളെ നല്ല രീതിയിൽ ശ്വാസം എടുത്ത് നല്ല റെസ്റ്റ് എടുക്കണം. കുഴപ്പമില്ല. തിരിഞ്ഞ് വെച്ച് തിരിക്കുക. ഫസ്റ്റ് തിരിക്കണം. എപ്പോഴോ തിരിഞ്ഞ് ഇരിക്കുക. ഏത് മുട്ടാവുന്നു? ഈ മുട്ടാവുന്നു. ഇനി ഇരിക്കട്ടെ. അതവിടെ നിൽക്കില്ല. നീ കിടത്തിട്ട് നിൽക്ക് സ്റ്റൂൾ തരാം. സ്റ്റൂൾ തരാം. ചെയ്യാം. പേടിക്കാനൊന്നുമില്ല. ഞാൻ നിങ്ങളുടെ തോട് നോക്കട്ടെ. നോക്കട്ടെ. സ്റ്റേ ഉണ്ടോ?